विश्वासदायक विज्ञान सारणी विश्वास നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് പ്ലസ് ടു സിയിൽ നിന്നും ടിസ ആന്റണി. പ്രധാന വാർത്തകൾ. 7 സോണുകളിൽ കോവിഡ് ഹെൽപ് ഡെസ്കുകളുമായി എറണാകുളം അങ്കമാലി അതിരൂപത. സാന വഴികളിൽ കാവൽ ദൂതരെ സഹൃദയുടെ സമരിയക്കാർ. ഫാദർ പേ സിബിസിയെ സമേക്യം കമ്മീഷൻ സെക്രട്ടറി. വാർത്തകൾ വിശദമായി. അതിരൂപതയിൽ 7 സോണുകളിലായിട്ടാണ് ഹെൽപ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുള്ളത്. ആംബുലൻസ്, മരുന്ന്, ഭക്ഷണം, ടെലിമെഡിസിൻ, കൌൺസിലിംഗ്, മൃഗസംസ്കാരം എന്നിവയ്ക്കുള്ള സഹായമാണ് ലഭ്യമാക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ നേതൃത്വത്തിലുള്ള സന്നദ്ധ പ്രവർത്തന സേനയാണ് സഹൃദയ സമരൻഡസ് എന്നറിയപ്പെടുന്നത്. വൈദികരും സമർപ്പിതരും അൽമായരും ഉൾപ്പെടെ 1500ലേറെ പേർ ഇന്ന് ഇതിന്റെ ഭാഗമാണ്. സിബിസിഐയുടെ സഭാക്യത്തിനു വേണ്ടിയുള്ള കമ്മീഷൻ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായി ഫാദർ ബാപ്റ്റിസ്റ്റ് പേസിനെ നിയമിച്ചു. ഓൺലൈനിൽ ചേർന്ന സിബിസിഐയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നിയമനം നടത്തിയത്. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ പരിപാലനായ ദൈവമേ, അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന അതിരറ്റ സ്നേഹത്തിനും കാരുണ്യത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. തിരുവചനത്തിലൂടെ അങ്ങയെ അനുഭവിച്ചറിയുവാനും അനുദിന ജീവിതത്തിൽ വിശുദ്ധിയിൽ വളരുവാനും പരസ്പരമുള്ള ബന്ധങ്ങളിൽ കരുണയോടെ കരുതലാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിൽ ഞങ്ങളുടെ അമ്മയായ കത്തോലിക്ക സഭയെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഗുരുപുതരെയും സഹപാഠികളെയും ഞങ്ങളുടെ അങ്ങയുടെ സ്നേഹവലയത്തിൽ സംരക്ഷിച്ചുകൊള്ളണമേ. എല്ലാവരോടും പ്രത്യേകിച്ച് വൃദ്ധജനങ്ങളോടും ബലഹീനരോടും ആദരവോടും വിനയത്തോടും കൂടി പെരുമാറാനുള്ള ആത്മീയ പ്രകാശം വിശ്വാസ പരിശീലനത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. മറ്റെല്ലാ ബന്ധങ്ങളെക്കാളും ഉപരിയായി അങ്ങയോടുള്ള ബന്ധത്തിലും ഞങ്ങൾക്ക് പകർന്നു കിട്ടിയ ക്രിസ്തീയ വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുവാനും സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാനും സമൂഹത്തിൽ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ലോകത്തിനെന്നും സമാധാനമേകുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ അധ്യാപകരെയും പരിസരമാരെ ജ്ഞാനത്താൽ നിറക്കുകയും നവീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. വേദപാഠമൊക്കെ നന്നായിട്ടൊക്കെ പഠിക്കണം. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെ നന്നായിരുന്നു. എല്ലാ ഞായറാഴ്ചയും ക്ലാസ്സിൽ പോയി അടിപൊളിച്ച് അടിപൊളിയായിട്ട് നടന്ന് കളിച്ച് ഒക്കെയാണ് വേദപാഠം പഠിച്ചിരുന്ന വെച്ചാൽ. ഇപ്പൊ അങ്ങനെയൊന്നും അല്ല, ക്ലാസ്സിൽ തരുന്നുകൊണ്ട് നിങ്ങള് യൂട്യൂബിലും ഒക്കെ കണ്ടുമുട്ടല്ലേ പഠിക്കുന്നത്. നന്നായിട്ടൊക്കെ പഠിക്കണം. പിന്നെ നിങ്ങളുടെ ക്ലാസ് ടീച്ചറോ മതാധ്യാപകരുടെ പ്രാർത്ഥന. ഞങ്ങളുടെ പിതാവും മാതാവുമായ ദൈവമേ, ഞങ്ങളോട് കൂടെയുള്ള അങ്ങയുടെ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. രക്ഷകനായ ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും മാതൃക ഞങ്ങളിൽ പ്രകാശിക്കുവാൻ കൃപ ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നവീകരിക്കുകയും ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ദാനങ്ങളായ ജ്ഞാനവും ആത്മശക്തിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൌത്യം
ഏറ്റവും സ്നേഹത്തോടും ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി നിറവേറ്റുവാൻ അങ്ങയുടെ കൃപയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ക്ഷമയുടെയും സാഹോദര്യത്തിന്റെയും സുവിശേഷം ഞങ്ങളുടെ ജീവിതത്തിലൂടെ കുട്ടികൾ വായിച്ചെടുക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ നവീകരിക്കണമേ. വിശ്വാസ പരിശീലന ശുശ്രൂഷയിൽ പങ്കാളികളാകുന്ന ഞങ്ങളെയും കുട്ടികളെയും കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരും കാണുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഞായറാഴ്ചക്കാരാകുമ്പോൾ കടപ്പുറം കടലിലെ തിരമാലകൾ നമ്മൾ കാണും. അതെപ്പോഴും ഉയർന്നും താഴ്ന്നും ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മളതിനെ വീക്ഷിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ആ ഉയർന്നു വരുന്ന തിരമാലകൾക്ക് പിന്നാലെ ആയിരിക്കും അത് താഴ്ന്നു പോകുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ വീണ്ടും ഉയർന്നു വരാനായിട്ടും. എത്ര പ്രാവശ്യം താഴ്ന്നു പോയി ഫെയിലിയറായെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാലും ശരിയാണ്, അതിന് ഉയർന്നു വരാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബജീവിതത്തിലേക്കും തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കും ആവശ്യം, ഏറ്റവും ആവശ്യം അതാണ്. ഒരു സ്ത്രീയും പുരുഷനും കൂടി ഒന്നിച്ച് ജീവിച്ചാൽ അതിന് കുടുംബം എന്ന് നമുക്കൊരിക്കലും പറയാനാവത്തില്ല. അതിൻ്റെ കൂടെ രണ്ട് കുട്ടികളുണ്ടായാലും അതിനെ നമ്മൾ കുടുംബം എന്ന് പറയാനാവത്തില്ല. അതിനെല്ലാം നമ്മൾ പറയുക ലിവിംഗ് ടുഗദർ എന്നുള്ള ഇപ്പൊ പുതിയ വാക്കുകൾ വിളിച്ചിട്ടാണ് ലിവിംഗ് ടുഗദർ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ കുടുംബമാകണമെങ്കിൽ, ഒരു സ്ത്രീയും പുരുഷനും ചേർന്നൊരു കുടുംബമാകണമെങ്കിൽ അതിനകത്ത് മൂന്നാമതൊരാളുടെ സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്രിസ്ത്യാനികളെ നമ്മളെ ഏത് ജാതിയിലെടുത്താലും അതിൻ്റെ ആവശ്യമാണ്. ഈവൻ രജിസ്ട്രേഷൻ ഓഫീസിൽ പോയി കഴിഞ്ഞാലും അതിൻ്റെ ആവശ്യമാണ്. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനികളെ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു മൂന്നാമത്തെ ആള് എന്താണ് മറിഞ്ഞിരിക്കുന്ന നമ്മുടെ കൺമുമ്പിൽ കാണാത്ത യേശുവിന്റെ നിറസാന്നിധ്യമായിട്ടുള്ള ഒരു അച്ഛന്റെ മുമ്പിൽ വെച്ചായിരിക്കും നമ്മൾ ഇത് രജിസ്റ്ററിൽ ഒപ്പിട്ട് വിവാഹിതരായിട്ട് മാറുക. അപ്പോഴാണ് നമ്മൾ കുടുംബജീവിതത്തിലേക്ക് കിടക്കുക. കുടുംബജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളില്ലാന്ന് നമുക്ക് തീർത്തു പറയാൻ പറ്റത്തില്ല. എന്തായാലും ഉണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങളുള്ളതെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോകാനായിട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ളത്. ദൈവം തന്നെ നമ്മളടുത്ത് അവസാനം പറഞ്ഞേക്കുന്ന കാര്യങ്ങളുണ്ട്. ഊണുമേശയ്ക്ക് ചുറ്റും ഇരുന്നാണ് ദൈവം ബാക്കിയുള്ള എല്ലാ കുറെ അവസാനത്തെ നാളുകളിലെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനകത്ത് ദൈവത്തിന് ഒറ്റിക്കൊടുത്തവന്മാരെയുമുണ്ട് ഊണുമേശയ്ക്ക് ചുറ്റും ഇരിക്കുമ്പോൾ. നമ്മൾക്കും അതൊരു പാഠമാണ്. ഏറ്റവും അവസാനം വൈകുന്നേരങ്ങളിലെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് ഒരേ മനസ്സോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ഒരു ദിവസത്തെ പ്രശ്നങ്ങളെല്ലാം അവിടെ കൊണ്ട് നമ്മളുടെ അവസാനിക്കും. പിന്നെ വീണ്ടും നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് പോകണം. ഏറ്റവും നല്ലത് നമ്മുടെ അപ്പൻ ജോലിക്ക് പോകണ്ടാവും, അമ്മ ജോലിക്ക് പോകണ്ടാവും, മക്കളൊക്കെ പഠിക്കാൻ പോകണ്ടാവും. ഏറ്റവും അവസാനം നമ്മൾ കൂട്ടിമുട്ടുന്നത് ഈ അത്താഴ വിരുന്നിലാണ്. അത്താഴ വിരുന്നിലിന്റെ പ്രാധാന്യവും അതുതന്നെയാണ്. ഒരു കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഈ മാസം ജൂൺ മാസം ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് തിരുഹൃദയത്തിന്റെ മാസമാണ്. ഈ കുടുംബജീവിതത്തിനെ തിരുഹൃദയത്തിലൂടെ പാദത്തിങ്കിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബം തിരുഹൃദയത്തിന് ഒത്തതാക്കി തീർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് വരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബവും ഒരു തിരുക്കുടുംബത്തിന് സമാനമായിട്ടുള്ള ഒരു കുടുംബവുമായിട്ട് മാറുള്ളൂ. അതിന് നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, നന്നായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടെ ദൈവത്തിന്റെ കരുണ നമ്മുടെ ഒപ്പം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷമിച്ചായി മറിയൻത്രേസ്യാണ് നമ്മുടെ കേരളത്തിൽ ജനിച്ച ഒരു വിശുദ്ധയാണ്. 1876 April 26 ജനിച്ചതാണ്. തൃശ്ശൂർ ജില്ലയിലാണ് ജനിച്ചത്. 12 വയസ്സിൽ മറിയൻത്രേസ്യയുടെ 12 വയസ്സിൽ അവളുടെ അമ്മ മരിച്ചു. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴേക്കും അവള് ഭയങ്കരമായിട്ട് പ്രാർത്ഥനയിലാണ് ജീവിച്ചത്. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ഈശോനോട് ഒപ്പം ജീവിക്കണമെന്ന് തോന്നിയിട്ട് അവൾ എന്ത് ചെയ്തു, സിസ്റ്ററാകാൻ പോയപ്പോ അവൾ ആദ്യം എൽപ്രാസ്യ അമ്മയുടെ ഒപ്പമാണ് ജീവിച്ചത്. അവിടെ തനിക്ക് ദൈവവിളി ഇല്ല, തനിക്ക് വേറൊരു സ്ഥലത്താണ് ദൈവവിളി എന്ന് കരുതി അവൾ എന്ത് ചെയ്ത് തിരിച്ച് കുഴിക്കാട്ശ്ശേരിക്ക് തന്നെ വന്നു. എന്നിട്ട് അവിടെ അവളുടെ ആത്മപിതാവ് അവളുടെ മറിയൻത്രേസ്യമ്മയുടെ ആത്മപിതാവ് ജോസഫ് വിദേഹിയുടെ അച്ഛൻ ഏകാന്ത ഭവനം പണിതുകൊടുത്തേച്ച് അവിടെ 3 കൂട്ടുകാരികളോടൊത്ത് ഇവിടെ താമസിക്കണേനെ. കുറച്ചാൾ കഴിഞ്ഞപ്പോഴേക്കും
നമ്മുടെ വിദേഹത്തിന്റെ അച്ഛൻ ഇവരെ സന്ദർശിക്കാൻ വന്നു. ഇവരുടെ ജീവിത രീതിയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ആ സ്ഥലം എന്താക്കി പ്രഖ്യാപിച്ച്, ഹോളി ഫാമിലി കോൺവെന്റ് ആക്കി പ്രഖ്യാപിച്ച്. അങ്ങനെ പ്രഖ്യാപിച്ച് കുറച്ചാൾ കഴിഞ്ഞിട്ട് 1926 June 8 മറിയം ത്രേസ്യാമ്മ മരിച്ചു. പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴേക്കും മാത്യു എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ കാലിനില്ലേ ഭയങ്കര ജന്മനായിട്ട് ഒരു അസുഖം ഉണ്ടായിരുന്നു, അത് മറിയം ത്രേസ്യാമ്മയോട് പ്രാർത്ഥിച്ചതിന് ഫലമായി എന്തായി അത് മാറി. അപ്പൊ എന്ത് മനസ്സിലായി, അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി, അവൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയില്ലേ നമ്മുടെ മറിയം ത്രേസ്യാമ്മനെ വാഴ്ത്തപ്പെട്ടവളാക്കി പ്രഖ്യാപിച്ചു. പിന്നെ ഈ അടുത്ത് 2019 ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ത് ചെയ്ത് നമ്മുടെ മറിയം ത്രേസ്യാമ്മനെ വിശുദ്ധയ്ക്ക് പ്രഖ്യാപിച്ചു. നമ്മുടെ പള്ളിയിൽ സേവനം അനുഷ്ഠിക്കണ ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് ഇല്ലേ, അവര് ഈ സഭയിൽ തങ്കമാണ്. അവർക്ക് ഞങ്ങളുടെ ആശംസകൾ നേരുന്നു. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, മതാധ്യാപകരെ, പ്രിയമുള്ള എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കോവിഡിന്റെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ എല്ലാവരും വീട്ടിലിരുന്ന് നന്നായി തന്നെ വിശ്വാസ പരിശീലനം നടത്തുന്നുണ്ടെന്ന് അച്ഛന്മാർ എല്ലാവരും വിശ്വസിക്കുകയാണ്. നല്ല ദിവസങ്ങൾ എല്ലാവർക്കും ആശംസിക്കുന്നു. വികാരിച്ചിന്റെയും ജോഷിച്ചിന്റെയും പേരിലുള്ള സ്നേഹാന്വേഷണങ്ങൾ സ്നേഹത്തോടുകൂടി എല്ലാവർക്കും നേരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം വിവിധ തിരുനാളുകൾ ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. ഈശോയുടെ തിരുഹൃദയത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ അച്ഛന്റെ മനസ്സിൽ പെട്ടെന്നൊരു ചെറിയൊരു കഥ ഓർമ്മ വരികയാണ്. ഒരു ദിവസം ഒരു കൊച്ചു ബാലൻ തന്റെ അമ്മയോട് ഷെയർ ചെയ്ത ഒരു കാര്യം അച്ഛൻ ഓർക്കുകയാണ്. അവൻ ദേവാലയത്തിൽ പോകുന്നു, എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം അവന് പെട്ടെന്നൊരു സംശയം അവന്റെ മനസ്സിലേക്ക് വരികയാണ്. അവൻ ദേവാലയത്തിലുള്ള എല്ലാ തിരുസ്വരൂപങ്ങളിലേക്കും നോക്കിക്കഴിഞ്ഞപ്പോൾ ഈശോയുടെ തിരുസ്വരൂപത്തിൽ മാത്രം ഹൃദയം പുറത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നു, ബാക്കി എല്ലാ രൂപത്തിന്റെയും പുറത്ത് ഒന്നും കാണുന്നില്ല. അവന്റെ മനസ്സിൽ ആഴമായിട്ടുള്ള ഒരു സംശയം തോന്നി. അവൻ വീട്ടിലിരുന്ന അമ്മയോട് ചോദിക്കണം, എന്തേ അമ്മേ, ഈശോയുടെ മാത്രം ഹൃദയം പുറത്തിരിക്കുന്നു, ബാക്കി എല്ലാം വിശുദ്ധരുടെയും ഹൃദയം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അമ്മ പെട്ടെന്ന് അമ്പരന്നു പോയി. പക്ഷെ അമ്മ അതിമനോഹരമായിട്ടുള്ള ഒരു ഉത്തരം അവനോട് പറഞ്ഞതായിട്ട് ഓർക്കുന്നു. അമ്മ ഇങ്ങനെ പറഞ്ഞു, എടാ, നമ്മുടെ എല്ലാ ഹൃദയം നമ്മുടെ ശരീരത്തിനുള്ളിലാണ്. കാരണം അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമാണ്, അമ്മയ്ക്ക് അമ്മയെ ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ എല്ലാം ഇഷ്ടങ്ങള് നമ്മോട് തന്നെ ആയതുകൊണ്ട് നമ്മുടെ ഹൃദയം നമ്മുടെ ശരീരത്തിനുള്ളിലേക്കായിപ്പോയി. പക്ഷെ ഈശോ സ്നേഹിച്ചത് ഈശോയെ തന്നെയായിരുന്നില്ല, മറ്റുള്ളവരെയായിരുന്നു. എന്നെയും നിങ്ങളെയും എല്ലാം ഈശോ അധികമായി സ്നേഹിച്ചതുകൊണ്ട്, ആഴമായി സ്നേഹിച്ചതുകൊണ്ട് ഈശോയുടെ ഹൃദയം മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടി ശരീരത്തിന് പുറത്തേക്ക് വന്നു എന്ന് അതിമനോഹരമായിട്ട് ഈ അമ്മ ഈ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതേ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഈശോ നമ്മെ ഈ ലോകം മുഴുവനെയും സ്നേഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവന്റെ ഹൃദയം നമുക്ക് വേണ്ടി പകുത്തു നൽകിയത്. അതുകൊണ്ടാണ് ആ ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപത്തിന്റെ പ്രത്യേകതയായി ഈശോയുടെ തിരുഹൃദയം ആ തിരുഹൃദയത്തിന് പുറത്ത് സ്ഥാപിച്ചിരിക്കുക. ലോകത്തുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടി അവൻ അവന്റെ ഹൃദയം പോലും നമുക്ക് ദാനമായി നൽകി. പ്രിയമുള്ള കൂട്ടുകാരെ, ഈ വർഷത്തെ നമ്മുടെ വിശ്വാസ പരിശീലനത്തിന്റെ ആപ്തവാക്യം ക്രിസ്തീയ കുടുംബം രക്ഷയുടെ പാതയിൽ എന്നാണ്. നമ്മുടെ കുടുംബത്തിനായിരിക്കുമ്പോൾ നമ്മുടെ പപ്പായെയും അമ്മയെയും സഹോദരങ്ങളെയും എല്ലാം സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈശോ മറ്റുള്ളവരെ സ്നേഹിച്ചതുപോലെ തന്നെ സ്നേഹിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി സമയം ചെലവഴിച്ചും കൂട്ടുകൂടിയും മറ്റുള്ളവരെ ആഴമായി സ്നേഹിച്ചതുപോലെ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ ഈശോയ്ക്ക് കിട്ടിയ തിരുഹൃദയം പോലെ നമ്മുടെ ഹൃദയവുമാക്കി മാറ്റാനായിട്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കണം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെ ആക്കി മാറ്റണമേ എന്ന് ദിവസവും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് ചെലവഴിക്കാം. വിശ്വാസ പരിശീലനത്തിന്റെ എല്ലാ ക്ലാസ്സുകളിലും നിങ്ങൾ നന്നായിട്ട് പങ്കെടുക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. മടിയൊട്ടും കാണിക്കരുത്. കിട്ടുന്ന സമയം ഭംഗിയായിട്ട് നമ്മൾ ചെലവഴിച്ച് നല്ല മക്കളായി ഈശോ വളർന്നതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ സ്നേഹത്തിലും പ്രീതിയിലും വളർന്നു വരുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം ചെയ്ത അച്ഛനെ അയച്ചുകൊടുക്കാനവർക്ക് പ്രൈസ് ഉണ്ട്. നമുക്ക് ചെയ്താലോ? യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിൽ ആദരവോടെ നിൽക്കൂ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ.
എന്റെ